ഹേയ് വാട്സ്ആപ്പ്, ഇറ്റ്സ് മീ ഇർഫാൻ. വെൽക്കം ബാക്ക് മൈ ചാനൽ പാഷൻ സോൺ ഗൈസ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എങ്ങനെ ഇൻസ്റ്റഗ്രാം ഫേക്ക് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പെട്ടെന്ന് തന്നെ 2 മിനിറ്റിൻ്റെ ഉള്ളിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഇന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നല്ലൊരു വെബ്സൈറ്റ് കിട്ടിയിട്ടുണ്ട്. ആ വെബ്സൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇത് ഇൻസ്റ്റഗ്രാമിന് മാത്രമല്ല ഉപകാരപ്പെടാം, നമുക്ക് ഫേക്കായിട്ട് ഇമെയിൽ ഐ ഡീസ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഫേക്കായിട്ട് ഇമെയിൽ ഐ ഡീസ് തരുന്ന ഒരു സംഭവമാണ് ഞാൻ പരിചയം, അതൊരു വെബ്സൈറ്റാണ് ഞാൻ പരിചയപ്പെടുത്തിരുന്നത്. അപ്പോൾ നിലവിൽ ഇതിന് മുന്നേ ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടാക്കുന്ന എല്ലാ സൈറ്റുകളും ജസ്റ്റ് ബ്ലോക്ക് ചെയ്തിരുന്നു. എല്ലാതും അല്ല, കുറച്ച് സൈറ്റുകൾ ബ്ലോക്ക് ചെയ്തിരുന്നു. അതിൽ ബ്ലോക്ക് ചെയ്യാതെ 2020-ലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു വെബ്സൈറ്റ് കിട്ടിയിട്ടുണ്ട്. ആ വെബ്സൈറ്റാണ് ഞാൻ പരിചയപ്പെടുത്തിരുന്നത്. നമുക്ക് സമയം കണ്ടാൽ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, അപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ഇമെയിൽ ഐ ഡി ക്രിയേറ്റ് ചെയ്യേണ്ട ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം സിമ്പിളായിട്ട് നല്ലൊരു ഹോം സ്ക്രീൻ നിങ്ങൾക്കിവിടെ കാണാം. നല്ല രീതിയിലുള്ളൊരു ഹോം സ്ക്രീൻ ആയിരിക്കും കാണാൻ സാധിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാണും നിങ്ങൾക്ക് കോപ്പി ലിങ്ക് എന്ന്. നിങ്ങൾ ക്രോം ബ്രൗസറിലാണെന്നുണ്ടെങ്കിൽ ഡെസ്ക് ടോപ്പ് മോഡിലോട്ട് ഇടുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കിട്ടാമത് ഡെസ്ക് ടോപ്പ് മോഡിലേക്ക് ഇടാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാതും ഫാസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ നിലവിൽ ഇത് ക്രോം ബ്രൗസറല്ല, അതുകൊണ്ട് ഞാൻ ഡെസ്ക് ടോപ്പിൽ ഇട്ടിട്ടില്ല. ജസ്റ്റ് എന്നിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അവിടെ കാണുന്ന ആ ഒരു ഇമെയിൽ ഐ ഡി ഇല്ല, ഒന്നെങ്കിൽ അത് നെക്കി പിടിച്ചിട്ട് സെലക്ട് ആൾ കൊടുക്കുക, എന്നിട്ട് കോപ്പി ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കാണുന്ന കോപ്പി എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഇല്ല, ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, ബാക്കി പരിപാടിയൊക്കെ സിമ്പിളാണ്. എന്നിട്ട് അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഹോം സ്ക്രീൻ അടിച്ചിട്ട് ഒന്ന് ബാക്കോട്ട് പോരുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫേക്ക് അക്കൗണ്ട്, ഇപ്പം ഇൻസ്റ്റഗ്രാമിൻ്റെ കാര്യം പറയുന്നത് എങ്ങനെ ഒരു ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, അതല്ലേ നമ്മളെ തമ്പിലേനും. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമാണ് പറയുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ ഏത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ, ഏത് അപ്ലിക്കേഷനോ ഏതെന്ന് നമുക്ക് വേണമെങ്കിൽ സൈനപ്പ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണ ആ ഒരു ഹോം സ്ക്രീൻ എടുക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു ഹോം സ്ക്രീനിൽ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ യൂസർ നെയിം ചോദിക്കും. അപ്പോൾ യൂസർ നെയിം എന്തെങ്കിലും കൊടുക്കാം. നമുക്ക് എന്തപ്പോൾ കൊടുക്കാം, ജസ്റ്റ് ഞാൻ ഒരു യുണീക്ക് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി യൂസർ നെയിം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഫേക്കിന് വേണ്ടി ഉണ്ടാക്കില്ല, അപ്പോൾ ജസ്റ്റ് ഒരു നല്ലൊരു യൂസർ നെയിം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മളോട് ചോദിക്കും ഇതിന് മുന്നേ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു അക്കൗണ്ട് വെച്ചിട്ട് തന്നെയാണോ ഇത് ലോഗിൻ ചെയ്യേണ്ടത്, അതിൽ ബന്ധിപ്പിച്ചിട്ട് ലിങ്ക് ഏൽപ്പിക്കണോ വയ്ക്കും. അപ്പോൾ നമ്മളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ക്രിയേറ്റ് ന്യൂ എന്ന് ന്യൂ ലോഗിൻ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ ഈ നമ്പർ ഇക്കാരം അവിടെ വരിക. ആ നമ്പറുള്ളോട് നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങളവിടെ നെക്കി പിടിക്കുക. നെക്കി പിടിക്കുക, നെക്കി പിടിക്കുമ്പോൾ നിങ്ങൾ അവിടെ കോപ്പി ചെയ്ത ആ ലിങ്ക് അവിടെ എത്തും. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താൽ നിങ്ങളുടെ പരിപാടി സംഭവം കളറായി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇതിലെ ഇരട്ടിക്കാരം വരിക, അതായത് നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കോഡ്. അപ്പോൾ സാധാരണ വെബ്സൈറ്റിലൊക്കെ പോകുന്ന സമയത്ത് വെരിഫിക്കേഷൻ കോഡ് എടുക്കുന്ന സമയത്ത് പിന്നെ എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാനുള്ള റിസ്ക് ഉണ്ടാകും. അപ്പോൾ ഇതിൽ ഇത് നല്ലൊരു അപ്ലിക്കേഷനാണ്, നല്ലൊരു വെബ്സൈറ്റ് ആണെന്ന് പറയാനുള്ള കാരണം സിമ്പിളായിട്ട് നമ്മൾ ഹോം സ്ക്രീൻ അടിക്കുക. നമ്മൾ നേരത്തെ എടുത്ത ആ ടാബില്ല, ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. യാ, എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്യുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഒന്ന് കറക്കുക, റീഫ്രഷ് ചെയ്യുക. ആ റീഫ്രഷ് ചെയ്യുമ്പോൾ ഒന്ന് അടിക്കൊന്ന് ജസ്റ്റ് സ്ക്രോൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം ഇൻസ്റ്റഗ്രാം. കണ്ടോ, ഇൻസ്റ്റഗ്രാമിലുള്ള ആ ഒരു കോഡ് വന്ന് കോപ്പി കൊടുക്കുക. സംഭവം ക്ലീൻ, ഇത്ര മതി. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റഗ്രാം നിൽക്കുക. അവിടെ പോയി കണ്ടൊന്ന് ജസ്റ്റ് പേസ്റ്റ് ചെയ്യുക. പ്രൂഫ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് കൊടുക്കുക, ഒരു പാസ്വേഡ് ഇടാം. പാസ്വേഡ്, യാ, ഒരു പാസ്വേഡ് ഇടാം. ഗൈസ്, അപ്പോൾ ഞാൻ ഒരു പാസ്വേഡ് ഇട്ടു, നെക്സ്റ്റ് കൊടുത്തു, സെറ്റപ്പ് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സാധാരണ എങ്ങനെയാണ് നമ്മൾ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാറ് അതുപോലെ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ട് ഒരു ഇതിൻ്റെ ആവശ്യമില്ല. ഇത് പഠിച്ചു കഴിഞ്ഞാൽ വെറും 2 മിനിറ്റ്, 1 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആഡ് ഫോട്ടോ കൊടുക്കുക, ഒരു ഇൻസ്റ്റഗ്രാം പേജ് റെഡി, ഒരു ഫേക്ക് അക്കൗണ്ട് സിമ്പിളായിട്ട് നമുക്ക് ഓക്കെ. ഗൈസ്, ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ഇൻസ്റ്റഗ്രാം ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാം മാത്രമൊന്നുമല്ല, ഏതൊരു അപ്ലിക്കേഷനും നമുക്ക് ഏതൊരു അപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യണമെങ്കിൽ ഒരു ഫേക്ക് ഇമെയിൽ ഐ ഡി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫേക്ക് ഇമെയിൽ ഐ ഡിസ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു അപ്ലിക്കേഷൻ വെബ്സൈറ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോയിൽ ചെയ്ത കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടോ പ്രതീക്ഷിക്കുന്നു. അഥവാ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫുൾ ടൈം ആക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ സ്പോർട്ടിൽ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടേക്കാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം. സീസൺ ബൈ, നാളെ 3 മണിക്ക്. ഓക്കെ.